ഒരു കർഷകന് തന്റെ വീട്ടിൽ പാലിനും ഇറച്ചിക്കും കാർഷികാവശ്യത്തിനും ഒക്കെയായി ഓമനിച്ചു വളർത്താവുന്ന മൃഗങ്ങളാണ് ആടുകൾ. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നേട്ടം ഉണ്ടാക്കി തരുന്നു എന്ന കാര്യത്തിൽ മിടുക്കരാണ് ആടുകൾ. ആടുകൃഷി ഉപജീവനമാക്കിയ പതിനായിരങ്ങൾ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അഗ്രോ ഫാമിംഗ് കേരള ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്തേക്കാണ്. നാച്ചുർ ഗോഡ് ഫാം. മലബാറി ആടുകളെ മാത്രമാണ് നാച്ചുർ ഗോഡ് ഫാമിൽ വളർത്തുന്നതും വിപണനം നടത്തുന്നത്. ഒരു ഗോഡ് ഫാം ആരംഭിക്കുമ്പോൾ ആദ്യം വേണ്ടത് കരുത്തും ഊർജ്ജസ്വലതയുമുള്ള പാരന്റ് സ്റ്റോക്കുകളാണ്. 30ഓളം പാരന്റ് സ്റ്റോക്കുകളുമായാണ് 3 വർഷങ്ങൾക്ക് മുമ്പ് നാച്ചുർ ഫാം ഗോഡ് ഫാമിംഗ് മേഖലയിൽ തങ്ങളുടെ ചുവടുറപ്പിക്കുന്നത്. വച്ച ചുവടുകൾ ഒന്നും തന്നെ പിഴയ്ക്കാതെ നാച്ചുർ ഫാമിനെ ഇന്നും മുന്നോട്ട് നയിക്കാൻ സജ്ജമാക്കുന്നത് വ്യക്തമായ രീതിയിലുള്ള ആസൂത്രണം തന്നെയാണ്. അതിനു പിന്നിൽ ശക്തനായ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഡോക്ടർ അർഷാദ്. ആതുര സേവന മേഖലയിൽ നിന്നും താൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആടുകളുടെ ലോകത്തേക്ക് കാൽ വയ്ക്കുമ്പോൾ ഡോക്ടർ അർഷാദ് ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു: ചെയ്യുമ്പോൾ നല്ലത് മാത്രം. ആട്ടിൻകുട്ടികളുടെ വിൽപ്പനയിൽ പ്രത്യേകിച്ച് നിയമാവലികൾ ഒന്നും തന്നെ നാച്ചുർ ഫാമിലില്ല. ആവശ്യക്കാരൻ ചൂണ്ടിക്കാട്ടുന്ന ഏതിനെയും വിൽക്കും. അത് ജനിച്ച് ഒരു ദിവസം പിന്നിട്ട കുട്ടിയാണെങ്കിൽ പോലും. അതിന് കാരണം മറ്റൊന്നുമല്ല, വാങ്ങുന്നവന്റെ തൃപ്തി. അത് ഏതൊരു ബിസിനസ് മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. തന്റെ ഫാമിൽ നിന്നും ആടുകളെ വാങ്ങുന്ന ഒരാൾ 100% തൃപ്തനായിരിക്കണമെന്ന് ഡോക്ടർ അർഷാദിന് നിർബന്ധമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ആടുകളുടെ ഒരു വിൽപ്പന, അവരുടെ ഒരു റേറ്റ്, അതൊക്കെ എത്രയുള്ള ഓരോ മാസത്തിൽ എത്രയാണ്, എങ്ങനെയാണ് നമ്മുടെ സീസൺ സമയത്ത് മാത്രം ഒരു ചെറിയ വർധനവ് ചെയ്യും. ബാക്കി സമയം മുഴുവനും ഒരു റേറ്റ് തന്നെ. കിലോ 400 രൂപയ്ക്കാണ് കിട്ടുന്നത്. 15 കിലോയ്ക്ക് മുകളിലുള്ളത്, 15 കിലോയ്ക്ക് താഴെയുള്ള, അതായത് കുഞ്ഞുങ്ങളെ നമ്മൾ റേറ്റ് കൂട്ടിയാണ് വയ്ക്കുന്നത്. 450. 10 കിലോയിലൊക്കെ താഴെ ഉള്ളതാണെങ്കിൽ 500 രൂപയ്ക്കാണ് വയ്ക്കുന്നത്. പിന്നെ തീരെ ചെറുതിനൊക്കെ അതൊരു മോഹവിലയാണ്. നമുക്ക് മുട്ടന്റെ സ്റ്റോക്ക് എങ്ങനെയാണ്, മുട്ടനാടുകളുടെ സ്റ്റോക്ക് എങ്ങനെയാണ്? ഒരേ സമയം നമുക്ക് 3ഉം 4ഉം ഒക്കെ ഉണ്ടാവും. ബ്രീഡിംഗ് സ്റ്റോക്കായിട്ടുണ്ടാവും. 3, 4 പേരെ കാണും. ഇപ്പം നിലവിൽ 3 പേരാണുള്ളത്. അതിൽ 3 എണ്ണവും നാടനാണ്. പക്ഷേ എപ്പോഴും അങ്ങനെയുള്ള ഈ ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് മെയിലിന് നല്ല ചെവിക്ക് നീളമുള്ളതും നല്ല ഉയരവും നീളവും ഉള്ളതും ആയിട്ടുള്ളതിനെയാണ് പൊതുവെ സെലക്ട് ചെയ്യുന്നത്. നിലവിൽ നമുക്ക് അങ്ങനെയുള്ളത് 3 എണ്ണമുണ്ട്. 3ഉം 4ഉം ഒക്കെ എപ്പോഴും കാണും. ഇപ്പം നിലവിൽ 3 എണ്ണം. അതിനെ ഞങ്ങളൊരു മാക്സിമം 6 മാസത്തിലൊക്കെ ഒരിക്കലും മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു എത്രാമത്തെ ഒരു പ്രായമുള്ളപ്പോഴാണ് ഒരു മുട്ടനാടിനെ നമ്മൾ സാധാരണ ചേർപ്പിക്കാനായിട്ട്? 1 വർഷം 1 വയസ്സ് കഴിഞ്ഞിട്ടാണ് ചെയ്യാനുള്ളത് എന്നാണ്. നമ്മുടെ ഉള്ളതെല്ലാം മുതിർന്നതാണ്. 1 വയസ്സിനൊക്കെ ശേഷം ഉള്ളത് 1-2 വയസ്സായതുവരെ ഉണ്ട്. പെണ്ണാടുകളാണെങ്കിലോ നമ്മൾ എത്ര വയസ്സാണ്? പെണ്ണാടുകളും അതുപോലെ 1 വയസ്സായിട്ട് ശേഷമാണ് അതിനെ നമുക്ക് മേറ്റ് ചെയ്യിക്കേണ്ടത്. ഇല്ല, ഇതിനകത്തുനിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരെ ഒന്നും ഞങ്ങൾ കയറ്റില്ല. പുറത്തുനിന്ന് കയറ്റില്ല. അതുപോലെ ഇവിടെ നിന്ന് ഇപ്പോൾ സെയിലായി പോയി കഴിഞ്ഞാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ ഒന്നും പറ്റില്ല. അനുഭവത്തില്ല. അതിന് നമുക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 വർഷം പിന്നീടാണ്. ഈ ഒരു കാലയളവിൽ നമുക്ക് നേരിട്ടൊരു വിഷമം അല്ലെങ്കിൽ മനസ്സിനുണ്ടായ ഒരു ദുഃഖം, ഒരു വേണ്ടായിരുന്നു എന്തെങ്കിലും തോന്നിയ എന്തെങ്കിലും കാരണം? ഇടക്കാലത്ത് നമുക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്ഥിരം മോർട്ടാലിറ്റി കൂടുതലായിരുന്നു. ഒരു 10-20 എണ്ണം, 17 മുതൽ 20 വരെ എണ്ണം നമുക്ക് തുടർച്ചയായി ജനിച്ചുകൊണ്ടിരുന്നത് ഒരാഴ്ചക്കുള്ളിലൊക്കെ ഡെത്ത് സംഭവിച്ചു. അപ്പോൾ അതിൽ ആ സമയത്ത് അതിന് നമ്മൾ ഇവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി അതിനുള്ള അവിടെയൊക്കെ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തായിരുന്നു. കൊല്ലത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് അവിടെ കൊണ്ടുപോയി കാണിച്ചു. പക്ഷേ എന്നിട്ടൊന്നും നല്ലൊരു എന്താണ് അതിനുള്ള കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ പാലോടൊരു വെറ്റിനറി ഹോസ്പിറ്റലുണ്ട് ഇതിൻ്റെ. അത് ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അവിടെ കൊണ്ടുപോയി അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തു. പിന്നെ അവിടെ നിന്നൊരു ടീം ഓഫ് ഡോക്ടേഴ്സൊക്കെ ഇവിടെ വന്നു. അവരിവിടെ എല്ലാം പരിശോധിച്ചു, ഫുള്ള് ചെക്ക് ചെയ്ത് സറൗണ്ടിങ്സ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് കുറേ ഇതിനെല്ലാം എല്ലാ പേരൻസിനും അല്ലെങ്കിൽ എല്ലാ ആടുകൾക്കും നിലവിലുണ്ടായിരുന്നതിന് വാക്സിനേഷനൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ 3 കൂടുകളും അവർ അണുവിമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ പറഞ്ഞു തന്നു. അതിനൊക്കെ ശേഷം ഇപ്പോൾ എന്തായാലും അതിനുശേഷം നമുക്ക് മോർട്ടാലിറ്റി ഇല്ല. 0 മോർട്ടാലിറ്റിയാണ് കഴിഞ്ഞ 1 വർഷമായിട്ട്. നിലമേൽ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. അവിടെയുള്ള മൃഗാശുപത്രിയിലെ
ഡോക്ടറും അവിടെയുള്ള ഇപ്പോൾ നമ്മുടെ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 2-3 ഡോക്ടർമാരായി. അവരെല്ലാം അവരുടെ കൊണ്ടൊക്കാവുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്പർ ഓഫ് നമ്മുടെ അനിമൽസ് ഉള്ളപ്പോഴത്തേക്കും നമുക്ക് അവരുടെ മാത്രം ഒരിതിൽ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ട്രീറ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് തന്നെ അറിയാം, നമ്മൾ തന്നെ കൊടുക്കും. പിന്നെ അസിസ്റ്റന്റുമാരൊക്കെ അവർ വിളിച്ച എപ്പോഴും വരും. എങ്കിലും അവരുടെ ഒരു പൂർണ്ണമായ സഹായം നമുക്കുണ്ട്. പ്രസവിച്ച ശേഷം ആടിന്റെ പാല് കറന്നെടുക്കൽ അങ്ങനെ ഒരു ഇതുണ്ടോ? ഇവിടെ കറന്നെടുക്കൽ ഇവിടെ നമുക്കൊരു തൊഴിലാളിയാണുള്ളത്. പുള്ളിയുടെ ഫാമിലിയിൽ അവരുടെ ഒരു ആവശ്യത്തിനുള്ള 1-2 ഗ്ലാസ് മാത്രം കറന്നെടുക്കും. ബാക്കി മുഴുവൻ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കലാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഡെലിവറിക്ക് വേണ്ടി നമുക്ക് മുകളിലൊരു പ്രത്യേകിച്ചുള്ളൊരു കേജ് ഉണ്ട്, അതിലാണ് ചെയ്യുന്നത്. അത് നമ്മൾ പ്രസവത്തിന് എത്ര ദിവസം മുമ്പാണ് ആ ഒരു കൂട്ടിലോട്ട് മാറ്റുന്നത്? ഒരാഴ്ചയൊക്കെ. ഒരു കണ്ടിഷ്ടപ്പെട്ട ഒരു ആടിനെ നമ്മൾ ഫാമിലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക ഒരു കൂട്ടിലേക്ക് എത്തുമ്പോൾ? അതിനെ സാധാരണഗതിയിൽ കൊണ്ടുവന്ന് ഈ പുതിയ കൂട്ടിലോട്ടൊന്നും ഇടാറില്ല. അതിനെ കൊണ്ടുവന്ന് ഈ ഇവിടെ 2-3 ഉള്ളതുകൊണ്ട് മാറ്റി ഒരിടത്ത് ഒറ്റയ്ക്ക് തന്നെ ഇടണം. കാരണം ഇവരുടെ കൂട്ടത്തിൽ കിടക്കുന്ന ആടുകളുണ്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയൊന്നും കൊടുത്തില്ല. പക്ഷെ പുതുതായിട്ടൊന്ന് കൊണ്ടുവരുന്നതിന് കുറച്ച് ദിവസം ഇവിടെ ഒന്ന് ഫെമിലിയർ ആവുന്നത് വരെ ഏതെങ്കിലും നമ്പർ കുറവുള്ളൊരു കൂട്ടിലോട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് ഇട്ട്. ഇപ്പോൾ നമുക്ക് ആട് വളർത്തുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? സാമ്പത്തിക ലാഭം ഉടൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ആരും ഈ ബിസിനസ് നടക്കണം. നമുക്കിവിടെ എല്ലാം ഉണ്ട്. നമുക്ക് കോഴിയുണ്ട്, 16,000 കോഴിയുണ്ട്. അതുമല്ല നമുക്കിപ്പോൾ ഡിമാൻഡുണ്ട്. ഇപ്പം 10 കിലോ മുതൽ മുകളിലോട്ട് എത്ര കിലോ വരുന്നതായാലും എടുത്തുകൊണ്ട് പോകാൻ ആളുണ്ട്. പക്ഷേ എങ്കിലും സഫിഷ്യൻ്റായിട്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള സാധനം നമ്മുടെ തികയുന്നില്ല. ഒരു 100-150 പേരൻറ് സ്റ്റോക്ക് മദർ ആടുകളുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ബിസിനസ് കുറച്ചുകൂടെ കൂട്ടാൻ പറ്റും. പക്ഷേ അതെത്തുന്നതിന് ഇനിയും ഒരു 4-5 ലക്ഷം രൂപയുടെയും കൂടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഞാനിപ്പോൾ ആ ചെയ്തിരിക്കുന്ന കൂടുതൽ ഇനി എനിക്കൊരു 150 എണ്ണത്തിനെയും കൂടെ ഇടാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടാക്കും. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഇനി ഒരു 4-5 ലക്ഷം രൂപ. അപ്പം ഞാനൊരു 25 ലക്ഷം രൂപയോളം ഇപ്പോൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇനി നമ്മൾ ഇതിനുള്ള റിട്ടേൺ എടുത്തേ അത് ചെയ്യും. അതിനുവേണ്ടിയുള്ള വെയിറ്റ് ചെയ്യണം. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പുതുതായിട്ട് അതിലോട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യില്ല, അതിനുള്ള റിട്ടേൺ എടുത്താണ് ചെയ്യുക. ഇപ്പോൾ ഒരു ആട് വളർത്തൽ രംഗത്ത് ഈ കടന്നു വരുന്ന ഒരാളിന് അയാൾക്കുണ്ടാകേണ്ട സാധ്യതകൾ എന്തൊക്കെയാണ് ഈ ഒരു മേഖലയിൽ നിന്ന്? ആടിന്റെ ഒരു വിപണനം ഉണ്ട്, ആടിന് ഡിമാൻഡ് ഉണ്ട്. ഇത്ര നമ്മുടെ ആടുണ്ടെന്ന് പുറത്തറിയുമെങ്കിൽ ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകാനുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളിലുള്ള ഏരിയ ആണെങ്കിൽ പോലും കുറച്ച് പേർക്ക് ഭയങ്കര പബ്ലിസിറ്റി ഒന്നും ഉള്ളൊരിതല്ല എങ്കിൽ പോലും നമുക്കുണ്ടാകുന്ന സ്റ്റോക്കൊന്നും ഇവിടെ അധികം കിടക്കുന്നില്ല. നമ്മുടെ ഏത് തരം സാധനത്തിനും മേടിച്ചുകൊണ്ട് പോകാൻ ആളുണ്ട്. അതുകൊണ്ട് ഇതിന് ഡിമാൻഡ് ഇല്ല എങ്കിലേ നമ്മൾ അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ട്. ഡിമാൻഡ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ അവസ്ഥ ഇപ്പോൾ കഴിഞ്ഞ മാസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കിടന്ന മെയിൽ സ്റ്റോക്ക് കംപ്ലീറ്റ് തീർന്നു. ഇല്ലാത്തൊരവസ്ഥയായി. ഈ വളരെ കുറച്ചൊരു 10-12 ചെറിയ സാധനം മെയിൽ മാത്രമേ ഇവിടെ കിടക്കുള്ളൂ. ഇടയ്ക്ക് ഇവിടെ നല്ല ഡിമാൻഡായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു 3 വർഷം പിന്നീടാണ് നമ്മളൊരു ഫാമിംഗ് മേഖലയിലോട്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് നമ്മൾ പഠിച്ച ഒരു പാഠം അനുഭവം എന്താണ്? നമുക്ക് മെയിനായിട്ട് ഇതിന് കൊടുക്കേണ്ട ഇല്ല പുല്ലായാലും അതിനുള്ള സോഴ്സ് നമ്മളുണ്ടെങ്കിൽ നമ്പർ കൂട്ടിയിട്ടും അല്ലെങ്കിൽ ആടിന്റെ കാര്യമുണ്ട്. ഞാനിപ്പം നിലവിൽ എനിക്ക് 1.5 ഏക്കറിൽ പുൽകൃഷിയുണ്ട്. ഇപ്പോൾ പുതുതായിട്ടൊരു 2.25 ഏക്കറിലും കൂടെ ഞാൻ പുല്ല് വെച്ചിരിക്കുകയാണ്. ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നമ്മുടെ പ്രകൃതിയുടെ നല്ല ചൂടായത് കാരണം തീരെ ഗ്രാസ് ഇല്ലാണ്ടാവും. ഈ ഒരു 3-4 മാസം ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്ന ഇപ്പോൾ 2 വർഷത്തെ അനുഭവം തന്നെ ഈ സമയത്ത് സ്റ്റോക്ക് കുറയ്ക്കും. ഈ ഒരു 3 വർഷത്തിൽ നമ്മുടെ ഉള്ളതൊക്കെ അങ്ങ് വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കൊടുക്കുന്നതിനും കൊടുക്കും. ആ സമയത്ത് കൊടുത്ത് ഒഴിവാക്കും. ആ ഒരു 2-3 മാസമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഇവർക്ക് ഫുഡ് കണ്ടെത്താൻ പ്രയാസം ഉണ്ടാവുന്നത്. എങ്കിൽ പോലും നമുക്ക് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ പുല്ല് അറുത്തുകൊണ്ട് തരും. ഞാൻ അങ്ങനെ 1-2 പേരെ എനിക്ക് കൊണ്ട് തരുന്നവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിനുള്ള സോഴ്സ് ഉണ്ടെങ്കിലേ പുല്ല് വെച്ച് നമുക്ക് പുല്ല് യഥേഷ്ടം പച്ചില പുല്ല് അല്ലെങ്കിൽ മറ്റേ പ്ലാവില അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല കിട്ടുന്നെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ ആഹാര രീതിയൊക്കെ എങ്ങനെയാണ് ഓരോ ആളുകൾക്ക്? നമുക്കിവിടെ 2 നേരമാണ് ഇവിടെ കോൺസെൻട്രേറ്റ് കൊടുക്കുന്നത്. 2 നേരം ഫീഡും 2 നേരം ഇലയും. രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് പുള്ളി 7:30 മണിയോടുകൂടി ഫസ്റ്റ് എന്താണോ ഉള്ളത് ഇലയാണെങ്കിൽ പുല്ലാണെങ്കിൽ നമ്മൾ അരിഞ്ഞാണ് കൊടുക്കുന്നത്.
അരിഞ്ഞു കൊടുക്കും. ഒരു 11 മണിയോടുകൂടി അതിൻ്റെ ഒരു കോൺസെൻട്രേറ്റ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആടിൻ്റെ പെല്ലറ്റ് വരുന്നുണ്ട്, ആ പെല്ലറ്റും ഗോതമ്പ് തവിടും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരം 4 മണിക്ക് അടുത്ത കോൺസെൻട്രേറ്റ് കൊടുക്കും. ഇതിനിടയിൽ വേറെ ഫുഡൊന്നുമില്ല, വെറും കുടിക്കാനുള്ള വെള്ളം മാത്രം അവിടെ വെച്ച് കൊടുക്കുന്നത്. ആ രാത്രി വൈകുന്നേരത്തെ കോൺസെൻട്രേറ്റ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 6:30 ലാസ്റ്റ് രാത്രിയോട് ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടെ ഉള്ളിട്ട് കൊടുക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഓരോ ആടിനും എങ്ങനെയാണ് നമ്മുടെ ആഹാരം? ഇവരുടെ പ്രായം അനുസരിച്ചാണോ, അത് തൂക്കം അനുസരിച്ചാണോ, എങ്ങനെയാണ് ഇവരുടെ? അതെ അതെ, പ്രായം അനുസരിച്ചിട്ടാണ്. ഇപ്പം ഒരു ഗർഭിണി ആട് അല്ലെങ്കിൽ ഒരു പ്രസവിച്ച് ഒരു 1-2 പ്രസവം കഴിഞ്ഞ് അങ്ങനെയുള്ള ആടുകൾക്ക് നമ്മൾ എത്ര അളവ് തീറ്റയാണ് കൊടുക്കാറ്? 400 ഗ്രാം വരെ ഒരാൾക്ക് ഒരു ദിവസം കിട്ടണമെന്നുള്ളതാണ്. ചിലപ്പം കുറച്ച് കൂടും, ചിലപ്പോൾ കുറച്ച് കുറയും. കാരണം 5-6 ആടുകളൊക്കെ ഒരു കൂടിൽ കിടക്കുന്നതാണ്. അത് വരുമ്പോഴത്തേക്ക് ചിലപ്പം ചില കയ്യുള്ളവർ കാര്യക്കാരെന്നുള്ള രീതിയിൽ ചിലർ കുറച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് അടുത്ത് കൂടെ കയറി കഴിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരു 80 to 90% അത്യാവശ്യം നന്നായിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കരാഹാരമായിട്ട് കൊടുക്കുന്നത് എന്തൊക്കെയാണ്? പറഞ്ഞു കോൺസെൻട്രേറ്റ് ഉണ്ടല്ലോ, ആടിന്റെ പെല്ലറ്റ് ഉണ്ട്, പെല്ലറ്റും ഗോതമ്പ് തവിടും മിക്സ് ചെയ്താൽ കൊടുക്കുന്നത്. പിന്നെ വേറെ കുറെ ഫുഡുകളുണ്ട്, അത് നമ്മളിവിടെ കൊടുക്കാറില്ല. കാരണം ഇതിന്റെ ഫുഡിന് നല്ല വിലയാണ്, ഇതിന്റെ തീറ്റ കൊടുക്കണം. അപ്പം പല സാധനങ്ങൾ വാങ്ങി അങ്ങനെ വലിയൊരു ഇതായിട്ട് കൊടുക്കാൻ നമുക്ക് അത് മുതലായി വരത്തില്ല, ഇത്ര എണ്ണം ഉള്ളപ്പോൾ. വീട്ടിലൊക്കെ 1-2 എണ്ണം വളർത്തും പോലെ അല്ല, നമുക്ക് ഫാമിംഗ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ മന്ത്ലി എക്സ്പെൻസും കൂടെ നമുക്ക് നോക്കണം, എത്ര രൂപ ആകുമെന്നുള്ളത്. ഇതിപ്പോ എനിക്കിവിടെ ഒരു ദിവസത്തേക്ക് ഒരു ചാക്ക് തീറ്റയും ഒരു 20 കിലോ തവിടും വേണം ഒരു ദിവസം. അതായത് 50 കിലോയുടെ ഒരു ചാക്ക് പെല്ലറ്റും ഒരു 20 കിലോ തവിടും വേണം. അപ്പൊ തന്നെ ഏതാണ്ട് ഒരു 1700 രൂപ ഒരു ദിവസത്തേക്കായി. അതിപ്പോ ഇനി ഇതിൽ തന്നെ നമുക്കൊരു നിശ്ചിതമായിട്ടൊരു ഉത്തരം പറയുകയാണെങ്കിൽ ഒരാടിന് ശരാശരി നമ്മൾ എത്ര രൂപ ഒരു ദിവസത്തേക്ക്? എനിക്ക് അങ്ങനെ എക്സാക്ട്ലി പറയാൻ അറിയില്ല, എങ്കിൽ പോലും ഇതാണ് നമുക്കിപ്പോ 120 എണ്ണമാണ് സ്റ്റോക്ക് ഉള്ളത്. 1700 രൂപ ഒരു ദിവസം. ഞാൻ കേട്ടിട്ടുള്ളത് 10 രൂപയിൽ നിൽക്കണം എന്നുള്ളതാണ് ഒരാടിന്റെ ഒരു ദിവസത്തെ ഫീഡ്. 10 രൂപ നിൽക്കണം. സത്യത്തിൽ എനിക്കത് നിൽക്കുന്നില്ല. ഇപ്പോ നമ്മുടെ ഒരു വിപണന രീതിയിലോട്ടൊന്ന് മാറിയിട്ട് നമുക്ക് ഇനി അസുഖങ്ങൾ എന്നുള്ളൊരു മേഖലയിലോട്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ ഒരു ആട് വളർത്തലിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഭയക്കേണ്ട അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടോ? ആടെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു അനിമലായിട്ടാണ് എല്ലാവരും പറയുന്നതും നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് അസുഖം വരാം. പക്ഷേ അതിൽ തുടക്കത്തിലേ നമുക്ക് ചികിത്സിക്കാമെങ്കിൽ ഒരുവിധപ്പെട്ടതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മെയിനായിട്ട് ചെയ്യാനുള്ളത് വാക്സിനേഷനുകളൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് ആ വാക്സിനേഷനുകളെല്ലാം കൃത്യമായിട്ട് ചെയ്യും. ഞങ്ങളെല്ലാം വാക്സിനേഷനും നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മൃഗാശുപത്രിയിൽ ചെയ്യുന്നത് കൂടാതെ ഈ പാലോട്ട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നല്ലോ, നമുക്കിപ്പോൾ ഒരു മോർട്ടാലിറ്റി കുറച്ച് കൂടുതൽ വന്നപ്പം അവരുടെ ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമുള്ള വാക്സിനേഷനുകൾ ഇതിന് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ അസുഖങ്ങൾ കുറവാണ്. പിന്നെ ചെറുതായിട്ട് നമ്മുടേത് പുറത്തുനിന്നൊന്നും വേറെ ആനിമൽസ് ഒന്നും വരാത്തത് കൊണ്ട് നമുക്ക് ഈ സ്പ്രെഡ് ചെയ്ത് വരുന്ന അസുഖങ്ങളില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പിന്നെ ചെറുതായിട്ട് അതിനൊക്കെ ഈ ക്ലൈമറ്റിന്റെ ചേഞ്ച് കൊണ്ട് വരുന്ന ചുമ പോലെയും ഈ നമ്മുടെ കോൾഡും ഒക്കെ ആയിരിക്കും വരുന്നത്. അതൊക്കെ അപ്പോഴേ 1-2 ദിവസം മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് മാറും. ചെല്ല്, പട്ടുണി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതുവരെ നമുക്ക് ഇവിടെ അങ്ങനെ ഒരെണ്ണത്തിന് വന്നിട്ടില്ല. ചെല്ലിന്റെ ഒരു ഇഷ്യൂ ഇതുവരെ ഫാമിൽ ഇതുവരെ അങ്ങനെ ഒരെണ്ണം വന്നിട്ടില്ല. ഈ ആട് വളർത്തൽ മാത്രം നമുക്കൊരു ഉപജീവന മാർഗമായിട്ട് പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. നമുക്കിവിടെ സമ്മിശ്ര ഫാമിംഗ് ആണുള്ളത്. എനിക്ക് കോഴിയുണ്ട്, ആടുണ്ട്, പിന്നെ കുറച്ച് പശുക്കുട്ടികളുണ്ട്, കാളക്കുട്ടികളുണ്ട്, മുമ്പ് പോത്തുണ്ടായിരുന്നു, പിന്നെ അത്യാവശ്യം കുറച്ച് കൃഷികളുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമുക്ക് ഒന്നിൽ ഒരു പൈസ കുറച്ച് ലോസ് വന്നാൽ അടുത്തതിൽ പിടിക്കും. അപ്പോൾ നമുക്ക് ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ ഉണ്ടെങ്കിലാണ് ഈ ബിസിനസ്സുകളൊക്കെ ലാഭകരമാകുക. വരുമാന സ്രോതസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിൽ തന്നെ ആട് മാത്രം ചെയ്യാണ്ട് ഒരു പശുവോ അതിന്റെ പശുവിനെയൊക്കെ ഉണ്ടെങ്കിലുള്ള ഗുണം, നമുക്കിപ്പോൾ ഇവിടെ നിലവിൽ കറക്കുന്ന പശുവില്ല, ഉണ്ടെങ്കിൽ ഡെയിലി അതിന് പൈസ കിട്ടും, വരുമാനമുണ്ട്. നമുക്കന്നുള്ള റണ്ണിങ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള പൈസ കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു കുടുംബം കഴിയാനുള്ള വരുമാനം ഒരു ഫാമിങ്ങിലൂടെ ആടിന്റെ മാത്രം വളർത്തി കിട്ടണമെങ്കിൽ ആ ലാർജ് സ്കെയിലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ഒരു തൊഴിലാളിയാണുള്ളത്. തൊഴിലാളിക്ക് നിലവിൽ 16,000 രൂപ ശമ്പളമാണ്. ഇതും ഇതിന്റെ കൂടെ വരുന്നതാണ്. നമ്മുടെ ഫീഡിന്റെ കൂടെ തന്നെ ആവുന്നതാണ്. ഇതും കൂടെ 50,000 രൂപ നമുക്ക് മന്ത്ലി ഇതിന് ചെലവുണ്ട് മിനിമം. അപ്പോൾ ഇതിന്റെ ഒരു വർഷം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ചിലപ്പോൾ ജസ്റ്റ് കുറച്ചേ ഉണ്ടാകത്തുള്ളൂ.
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കോഴിയും അതും കൂടെ വെച്ച് ഞാനിത് മീറ്റ് ചെയ്ത് പോകുന്ന അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ ഇത്രയും ഒരു 3 വർഷത്തെ ഒരു പരിചയത്തിനിടയ്ക്ക് നമുക്കൊരു ആടുകളുടെ വിപണനത്തിൽ നമുക്ക് ഏറ്റവും നേട്ടം എന്താണ്? കുട്ടികളാണോ, അതേ ആട് ഇറച്ചി വിലയ്ക്ക് പോകുന്നതാണോ, അതേ പെണ്ണാടുകളും പ്രസവിച്ചതിന് ശേഷം പെണ്ണാടുകളെ കൊടുക്കുന്നതാണോ, എന്താണ് പാലാണോ? നമുക്ക് ഇവിടെ എല്ലാ തരം ആടുകൾക്കും എനിക്കിവിടെ ആൾക്കാർ വന്ന് വാങ്ങാം. വളർത്താൻ വീട്ടിൽ വാങ്ങുന്നവരുണ്ട്. അത് ചെറുപ്രായം മുതൽ മുകളിലോട്ട്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കിയൊരു കാര്യം, ഒരാടൊരു 4 മാസം 5 മാസം പ്രായമാവുന്ന ഒരാടിന് അത്രയും ഈ 4-5 മാസത്തിനിടയിൽ അതിന് ഫീഡ് നമ്മൾ കൊടുക്കേണ്ടി വരില്ല. അത് അതിൻ്റെ പാല് കുടിച്ച്, ഇവിടെ കറവയില്ലാത്തതുകൊണ്ട് പാല് കുടിച്ച് തന്നെ അത് അത്യാവശ്യം നല്ല ഹെൽത്തിയായി മാറും. ആ സമയത്ത് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 4000-5000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതാണ് ലാഭം. ആ ആടൊരു 5-6 മാസവും കൂടെ വീണ്ടും ഇവിടെ നിന്ന് നമ്മൾ ഡെയിലി കൊടുക്കുന്ന ഫുഡും കൂടെ കഴിച്ച് നമ്മളൊരു 10000 രൂപയ്ക്ക് വിൽക്കുന്നതിന് ഒരു 6 മാസം അതായത് അതിനൊരു 1 വയസ്സാകുമ്പോൾ ഒരു 10000-12000 രൂപയ്ക്ക് വിൽക്കുന്നതിന് പകരം അപ്പം നമ്മൾ പൈസ അകത്തോട്ട് അതിന് ഫീഡ് നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ ഫീഡ് അത് കൂടുതൽ കഴിക്കുകയാണ്. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണം. ഇതിപ്പോൾ അതിന് അമ്മയുടെ പാല് കുടിച്ച് അതൊരു 3-4 മാസം കൊണ്ട് കുടിച്ച് അതിന് ആരോഗ്യമായിട്ട് നിൽക്കുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ലാഭമായിട്ട് തോന്നിയത് അതാണ്. ഇപ്പോൾ ഒരു ഡോക്ടറാണ്, ഒരു ഹോട്ടൽ ഉടമയാണ്, ഒരു ഫാമിൻ്റെ ഉടമയാണ്. ഈ 3 മേഖലകളിൽ നിന്നുള്ള സാറ്റിസ്ഫാക്ഷൻ 3 തരത്തിലാണ്. എങ്കിലും മാനസികമായിട്ട് ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു പ്രചോദനം, അങ്ങനെ ചോദിക്കുന്നത് ശരിയാണെന്നറിയാം. എങ്കിലും ഈ 3 നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ 3 നിന്ന് സന്തോഷം? ഇവിടെ സമയം പോകാനും നമ്മുടെ താല്പര്യം കൊണ്ട് തുടങ്ങിയതാണ്. ഞാൻ എൻ്റെ താല്പര്യം കൊണ്ടാണ് ഒരു പാഷൻ എന്ന് പറയാം. ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ മനസ്സിന് തൃപ്തി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉള്ള സമയമാണ്. എന്നാൽ ഇതിലും ടെൻഷനുണ്ട്. പിന്നെ ഇത് എല്ലാം ചെയ്യാനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടിയത് എൻ്റെ ക്ലിനിക്കിൽ നിന്നുള്ള എൻ്റെ ഇൻകം വെച്ചിട്ടാണ് ഞാൻ എല്ലാം വീട് വെച്ചതും ഫാം ചെയ്തതും റെസ്റ്റോറൻറ്റ് ചെയ്തതും സാധനങ്ങൾ വാങ്ങിയതും എല്ലാം. അതുകൊണ്ട് എല്ലാ സന്തോഷം തരുന്നത് തന്നെ. എങ്കിലേ നമ്മുടെ അരമണിക്കൂറോ 1 മണിക്കൂറോ ഇവിടെ വന്നൊന്ന് ചെലവഴിക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിന് വളരെ സംതൃപ്തിയാണ്. ഈ രീതിയിൽ ഇപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നതിൻ്റെ ഒരു 50% എത്തിയിട്ടുള്ളൂ. എനിക്ക് അടുത്ത ഇനിയും പിന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണല്ലോ. ഇതിനൊരു 10-100 ആടിനെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കേജാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത കുറച്ച് താറാവ്, നമ്മുടെ നാടൻ കോഴി, അങ്ങനെയുള്ളതും കൂടെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതെല്ലാം ഇനി പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇതിന്റെ റിട്ടേൺ എടുത്ത് മാത്രമേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു വിജയകരമായ രീതിയിൽ അല്ലെങ്കിൽ വിജയകരമായ ഒരു ട്രാക്കിൽ മുന്നോട്ട് പോകുന്ന ഒരു കർഷകൻ എന്നുള്ള നിലയിൽ പുതുതായിട്ട് ഉപദേശം തേടി സാറിന്റെ മുന്നിലേക്ക് എത്തുന്ന ആൾക്കാരോട് സാറിന് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഏത് രീതിയിലേക്ക് നയിക്കാൻ തീരുമാനിക്കും? കുറെ ആൾക്കാർ കുറച്ച് അധികം പേര് വന്ന അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പലരും വന്ന് കാണാറുണ്ട്, കണ്ട് അതില് പുതിയ ചെറുപ്പക്കാരുണ്ട്, ഫാം നടത്തിയിരുന്നവരുണ്ട്. എല്ലാവരടുത്തും ഞാൻ റിയാലിറ്റിയാണ് പറയാറുണ്ട്. കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും. നമ്മളതിൽ ഒരു പ്രോഫിറ്റ് മാത്രം കണ്ടുകൊണ്ട് ചാടി ഇതിൽ കയറി ചെയ്ത് കളയരുത് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇത് എനിക്ക് ലോസ് അല്ല. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത് വെച്ച് നോക്കിയാൽ ഹോട്ടലും ക്ലിനിക്കും ഒക്കെയാണ് പ്രോഫിറ്റ് എങ്കിലും ഇത് നമുക്ക് മനസ്സിന് സുഖം തരുന്നത്. എങ്ങനെ ലോസിലല്ല, നമുക്ക് പൈസയുണ്ട്. പക്ഷെ ഇനിയായിരിക്കും ചിലപ്പം കുറച്ചുകൂടെ കൂടുതലായിട്ട്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു, നമുക്ക് ഇപ്പം അറിയാം എന്തൊക്കെയാണ്, ഏതൊക്കെ എങ്ങനെയാണ് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനെന്ന് അറിയാം. കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നു. ഇനി അങ്ങോട്ട് അടുത്ത വർഷമൊക്കെ മുതൽ കുറെ കൂടെ ഇമ്പ്രൂവ് ആവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. 6 ഏക്കറിലേറെ വരുന്ന നാച്ചുറൽ ഫാമിന്റെ ഓരോ മുക്കും മൂലയും ആടുകൂടാരത്തിന് സമീപം നിന്ന് നോക്കി കാണുവാനാകും. കാണുന്ന കാഴ്ചകൾ ഏതൊരു കാഴ്ചക്കാരനും ഭംഗിയുളവാക്കുന്നത് തന്നെയാണ്. കൃഷിഭൂമിയുടെ ഏറിയ പങ്കും ആടുകൾക്കായുള്ള പുൽകൃഷിക്ക് വേണ്ടി തന്നെ മാറ്റിവെച്ചിരിക്കുന്നു. കൂടാതെ വാഴയും ഫലവൃക്ഷങ്ങളും തെങ്ങുകളും കവുങ്ങുകളും റബ്ബറും ഒക്കെയുണ്ട്. ഏത് വേനലിലും വറ്റാതെ ജലം ലഭ്യമാകുന്ന ഒരു ചെറുകുളവും. ആടുകളെ കൂടാതെ പശുക്കളും പോത്തുകളും 6000-ലേറെ വരുന്ന ഇറച്ചിക്കോഴികളും ഒക്കെയുണ്ട് നാച്ചുറൽ ഫാമിൽ. ഇറച്ചിക്കോഴികൾക്കായി ഇന്റഗ്രേഷൻ മെത്തേഡാണ് അവലംബിച്ചിരിക്കുന്നത്.
വർഷമായിട്ട് കോഴിയുണ്ട്. കോഴി അതൊരു നമ്മുടെ ബ്രോയിലർ കോഴിയാണ്, ഇറച്ചി കോഴി. അത് ഒരു കമ്പനി അവർ ഇൻ്റഗ്രേഷൻ മെത്തേഡാണ്. അവർ കൊണ്ടിട്ടിട്ട് അവർ തന്നെ നമുക്ക് ഫീഡ് തരുന്നു, അവർ തന്നെ കുഞ്ഞിനെ തരുന്നു. 40 ദിവസം കഴിയുമ്പോൾ അവർ തന്നെ അതിനെ കൊണ്ടുപോകും. നമുക്ക് സത്യത്തിൽ അതിനൊരു ചെറിയ നോട്ടക്കൂലിയാണ് കിട്ടുന്നത്. പക്ഷേ അത് നമുക്ക് റിസ്ക് കുറവാണ്. അതിന് മോർട്ടാലിറ്റി വന്നാലും അതിൻ്റെ ഇപ്പോഴത്തെ ഫീഡിൻ്റെ എക്സ്പെൻസൊക്കെ അനുദിനം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ചെറിയ തുക കിട്ടും, എങ്കിലും കിലോയ്ക്ക് 7 രൂപ 7.5 രൂപ റേറ്റിലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് എനിക്കിപ്പോൾ നിലവിൽ 6000 കോഴിയുണ്ട്. 6000 കോഴി ഒരു 40 ദിവസം കൂടുമ്പോൾ അവർ പിടിക്കും. 1 വർഷത്തിൽ നമുക്കൊരു 6 ബാച്ച് നടന്നാൽ ലാഭകരമാണ്. 6 ബാച്ച് ചിലപ്പോൾ നടക്കില്ല. എനിക്കിപ്പോൾ കഴിഞ്ഞ വർഷം 5 ബാച്ചേ നടന്നു. ഒരു 6 ബാച്ചെങ്കിലും ഒരു വർഷം നടക്കണം. അതിലോട്ട് കൂടുതൽ നടന്നാൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റാണ്. കോഴിക്ക് വേണ്ടത് അവരുടെ മാനദണ്ഡം പറഞ്ഞിരിക്കുന്നത് 1 സ്ക്വയർ ഫീറ്റാണ് ഒരു കോഴിക്ക്. എനിക്കുള്ളത് 6000 കോഴിയാണ്. 6400 സ്ക്വയർ ഫീറ്റ് 2 ഷെഡുകൾ, ഒന്ന് 2400-ൻ്റെതും ഒന്ന് 4000-ൻ്റെതും 2 ഷെഡുകളിലായിട്ടാണ് നമുക്ക് കോഴിയുള്ളത്. കൊടുക്കുന്ന കാശിന് രുചികരമായ ഭക്ഷണം, അതുതന്നെയാണ് മുഗൾ ദർബാർ എന്ന തന്റെ ഹോട്ടൽ ശൃംഖലയുടെയും വിജയം എന്ന് ഡോക്ടർ അർഷാദ് സാക്ഷ്യപ്പെടുത്തുന്നു. മട്ടൺ മുഗൾ ദർബാർ ഹോട്ടലിലെ ഒരു പ്രധാന വിഭവം തന്നെയാണ്. തന്റെ ഹോട്ടലിലേക്ക് ഇറച്ചിക്ക് ആവശ്യമായ മുട്ടനാടുകളെ ഡോക്ടർ അർഷാദ് തിരഞ്ഞെടുക്കുന്നത് തന്റെ നാച്ചുറൽ ഫാമിൽ നിന്ന് തന്നെയാണ്. മൃഗസ്നേഹിയായ ഒരു കർഷകന്റെ ജൈത്രയാത്ര ഇവിടെ തുടരുകയാണ്. തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്ര.